ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓംകാരപ്പൊരുളം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥ ഗ്രന്ഥോത്കടം നാനാഖ്യാനക കേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷഡ്പദൈരഹരഃ പേബീയമാനം മുദാ ഭൂയദ്ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ശകുന്തളയുടെ രാജമന്ദിര പ്രാപ്തി. സുന്ദരീ ശകുന്തള നന്ദനോടും കൂടി മന്ദാക്ഷഭാവത്തോടു മന്ദം പൊയ്ച്ചെല്ലും നേരം നന്ദിച്ചു കുമാരനെ കണ്ടവരെല്ലാവരും എന്തുവോ പുനരിവനിന്ദ്രനോ ഗന്ധർപ്പനോ സ്കന്ദനോ മുകുന്ദനോ ചന്ദ്രചൂടനോ ചൊൽവീനെന്നെല്ലാം ഓരോ ജനം കണ്ടാനന്ദിക്കും നേരം ദുർജന ബഹുലമം നഗരപ്രവേശന നിജ്ജനത്തിനു യോഗ്യമല്ലെന്നു നിരൂപിച്ചു നിവർത്തിച്ചിതു മുനിവർഗവും ശിഷ്യർകളും. സുഹൃത്ത് ശകുന്തള സ്വപുത്രനോടും കൂടി ധരിത്രീപതി വാഴുമാസ്ഥാനെ ചെന്നു നിന്നാൾ. ചരിത്രം കണ്ടു ലോകർ ബഹുമാനിച്ചു പാരം. ദേവേന്ദ്ര സദൃശനം ഭർത്താവു തന്നെ കണ്ടു ഭാവനയാലെ വന്ദിച്ചിടിനാൾ ശകുന്തള അച്ഛന്റെ പാദങ്ങളിൽ വീണുടൻ നമസ്കാരമിച്ഛയാ ചെയ്തിടുണ്ണീ നീ എന്നു ജനനിതൻ ചൊന്നതു കേട്ടു നമസ്കരിച്ചു ദർശന്തിയും നിന്നിതു പിതാവു തന്നാപാദചൂടം നോക്കി നിന്നവരതു കണ്ടു വിസ്മയം പൂണ്ടാരേറ്റം നന്ദിവനെന്നു തന്നെ ചൊല്ലിനാരെല്ലാവരും. മന്നവനുര ചെയ്താൻ അന്നേരം അവളോടു നന്ദനോടും കൂടി വന്ന താപസികൾ നീ ചൊന്നതു തരുവൻ ഞാനില്ല സംശയമേതും നിന്നുടെ മനോരഥം ചൊല്ലുക മടിയാതെ എന്നതു കേട്ടു ചൊന്നാൾ അന്നേരം ശകുന്തള മന്നവാതവ സൂതൻ എന്നിവൻ വന്നിതു കുമാരനു യൗവനാരംഭകാലമെന്നിനി ചെയ്തിടണം യൗവരാജാഭിഷേകം. കണ്വമാമുനിയുടെ പർണശാലയിൽ നിന്നു മന്നവാ സമാഗമം നമ്മിലുണ്ടായ നേരം എന്നോടു ചെയ്തു തന്ന സത്യവും മറന്നിതോ ധന്യനാകിയ ഭവാൻ എന്നെ ഇന്നെന്ന പോലെ എന്നതു കേട്ടു ധ്രുവനന്നേരമുര ചെയ്തൻ നിന്നോടു കൂടിയുള്ള സംഗമം തോന്നിയിലേതും ഇക്കഥ നന്നീതെത്ര വൈചിത്ര്യമോർത്താൽ നിൽക്കിലും കണക്കിനി പോകിലും കണക്കിനി ഒത്തതു ചെയ്താലും നീ ഇത്തരം പറയാതെ ഉത്തമ സഭാതലത്തിങ്കൽ നിന്ന സത്യങ്ങൾ ദുഷ്യന്ത നൃപവരനീ വണ്ണമവളോടു ദുസ്സഹമായ വാക്കു ചൊന്നതു കേട്ട നേരം പ്രീളയും പൂണ്ടു ഭാരം ദുഃഖവും മുഴുക്കയാൽ സാലഭഞ്ചിക പോലെ നിന്നിതു സ്വൽപ്പനേരം സംരംഭരോഷം കൊണ്ടു താമ്രമാം നയനവും സൗരരശ്മികൾ പോലെ തീഷ്ണമാം തേജസ്സോടും പ്രസ്ഫുരമാണമായോരോഷ്ട സമ്പുടത്തോടും പ്രസ്ഫുലിംഗങ്ങളോടും കൂടി നോക്കിയിടും നേരം ഭൂപതി ദഹിച്ചു പോമെന്നു തോന്നിയിടും വണ്ണം താപസി നിന്നു 2 നാഴിക നേരം പിന്നെ സ്വാകാരം മറച്ചിതു തേജസാ ശകുന്തള ശോകമോടവനീശൻ തന്നോടു ചൊല്ലിയിടിനാൾ എന്തിനിത്തരമിപ്പോൾ എന്നോടു പറയുന്നു ചിന്തിക്ക നൃപവര മറന്നീലെന്നു നൂനം ആത്മാവെ വഞ്ചിച്ചിടും ചോരനുള്ളൊരു പാപം ആത്മനാ നിരൂപിക്കൽ മറ്റൊരുവനുമുണ്ടോ ആദിത്യചന്ദ്രന്മാരും അനലാനിലന്മാരും ആകാശം ഭൂമി ജലം ഹൃദയം യമൻ താനും അഹസ്സും രാത്രിതാനും 2 സന്ധ്യകൾ ധർമ്മമെന്നിവർ 14 പേരുമുണ്ടറിഞ്ഞിട്ടു മന്നവാ ജന്തുവൃത്തമെന്നതു ധരിച്ചാലും പ്രാകൃത പുരുഷനെപ്പോലെ നീ സഭയിങ്കൽ സ്വാകൃതി മറച്ചെന്നെ സന്ധ്യജിച്ചിടുന്നാകിൽ ഉത്തമാംഗവും നൂറു നുറുങ്ങി വീഴും നിനക്കുത്തമ പുരുഷന്മാർ സത്യത്തെ ലംഘിക്കുമോ
സത്വചിത്തന്മാരായ തത്വറ്റന്മാരായുള്ളോർ വൃത്തത്തെ നിരൂപിക്ക ചിത്തത്തിൽ നൃപോത്തമ. പുന്നാമമായിട്ടുള്ള നരകത്തിങ്കൽ നിന്നു തന്നെ പിതാവിനെ ത്രാണം ചെയ്തിടുന്നവൻ തന്നെ നാമമല്ലോ പുത്രൻ എന്നുള്ള ശബ്ദം മുന്നമേ വിധാതാവു ചൊന്നതെന്നറിഞ്ഞാലും പുത്രനാൽ മോദം പ്രാപിച്ചിടുന്നു പിതൃക്കളും പുത്രപുത്രനാൽ പിതാമഹന്മാർ മോദിക്കുന്നു. പൗത്രപുത്രനായി മോദം പ്രപിതാമഹന്മാർക്കും പ്രാർത്ഥിവ ശിഖാമണേ വന്നുകൂടുന്നു നൂനം. ഭാര്യയാകുന്നതവളെവൾ മന്ദിരദക്ഷ ഭാര്യയാകുന്നതവളെവൾ സൽപ്രജാവതി ഭാര്യയാകുന്നതവളെവൾ വല്ലഭ പ്രാണ ഭാര്യയാകുന്നതവളി തിഥി പ്രിയയൈവൾ. പാതിയും മനുഷ്യനു ഭാര്യയെന്നറിഞ്ഞാലും മേദിനീപതേ ഭാര്യ വലിയ സഖിയല്ലോ. ധർമാർത്ഥകാമങ്ങൾക്കു കാരണം ഭാര്യയത്രേ. കർമ്മികളാകുന്നതും ഭാര്യാവസ്തുക്കളത്രേ. ബന്ധുമാനാകുന്നതും ഭാര്യയുള്ളവനത്രേ. സന്തതം ഗൃഹസ്ഥന്മാർ ഭാര്യാവസ്തുക്കളത്രേ. ഭാര്യാവസ്തുക്കളത്രേ സന്തോഷിച്ചിടുന്നതും ഭാര്യാവസ്തുക്കളത്രേ. നിശ്ചല ശ്രീമത്തുകൾ വിവിക്തവാസത്തിങ്കൽ തുണയും ഭാര്യയത്രേ. പ്രവൃത്തിക്കനുകരിക്കുന്നതും ഭാര്യയത്രേ. അശ്രാന്തം പ്രിയം പറയുന്നതും ഭാര്യയത്രേ. വിശ്വാസ്യനാകുന്നതും ഭാര്യയുള്ളവനത്രേ. സാക്ഷിയായിടുന്നതും ഭാര്യയുള്ളവനത്രേ. മോക്ഷത്തെ സാധിപ്പതും ഭാര്യയുള്ളവനത്രേ. പരബീജത്തെ ഗ്രഹിച്ചിടുന്ന കുലസ്ത്രീകൾ നരകം പ്രാപിക്കുന്നു കുലവും നശിപ്പിക്കും. പരനാൾ ജനീതന്മാരായുള്ള പുത്രന്മാരെ പരന്മാരെന്നു തന്നെ ചൊല്ലുകേ വേണ്ടു നൂനം. പുത്രന്മാരായിടുന്ന ശത്രുക്കളവരല്ലോ. വൃദ്ധനെന്നവമാനിച്ചെത്രയും ദ്വേഷിക്കയും ധിക്കരിക്കയും ചൊന്നാലൊന്നുമേ കേളയുകയും ദുഃഖം വർദ്ധിക്കും വണ്ണം ശുശ്രൂഷിക്കയും. പക്ഷേ മക്കളെയുണ്ടാക്കുവാൻ ഞങ്ങൾ പണ്ടുണ്ടോ ചൊല്ലി ശിക്ഷിപ്പാൻ എന്തുമൂലം ഞങ്ങളെ ഇവനെന്നും. മന്മഥ വിവശനായ അമ്മയെ കണ്ടു മോഹിച്ചുന്മതമോടു ചെയ്ത സമ്മതക്കേടിന്നിപ്പോൾ കൽമഷമാകുന്നതു ധർമ്മത്തെ മറയ്ക്കയാൽ. മർമ്മങ്ങൾ ഞങ്ങളോടു പറഞ്ഞാലെന്തു ഫലം. ഇത്തരം ഭർഷിച്ചിടും പരജാതന്മാരായ പുത്രന്മാരവരെയും പാലിക്കും പിതാവേറ്റം. കണ്ടാലും പിപ്പീലികാജാതികൾ പോലും പുനരണ്ടങ്ങൾ കളയാതെ സംഭരിക്കുന്നുവല്ലോ. കോകിലാണ്ടവും ഭരിച്ചിടുന്നു വായസങ്ങൾ മാമകമെന്നു കൽപ്പിച്ചെത്രയും വാത്സല്യത്താൽ. സർവജ്ഞനായ ഭവാൻ ഇങ്ങനെയിരിക്കുന്ന ദിവ്യനാം പുത്രൻ തന്നെ ഭരിച്ചിടായ്വാനെന്തേ. മലയോദ്ഭവമായ ചന്ദനത്തിലുമേറ്റമലിയും ത്വഗിന്ദ്രിയം സൂതനെ പുൽകുന്നതും സ്നിഗ്ധന്മാരായ വേശ്യമാരുടെ ശരീരവും സ്നിഗ്ധമാം വാസോരത്നാജാലമെന്നിവറ്റിലും പുത്രദേഹാലിംഗനമെത്രയും സുഖമേറും. പുത്രസ്പർശനത്തിൽ പരം സ്പർശന സുഖമില്ല. കാലുരണ്ടായുള്ളോരിൽ ശ്രേഷ്ഠൻ ബ്രാഹ്മണനല്ലോ. നാലുകാലുള്ളവയിൽ ശ്രേഷ്ഠത്വം പശുവിനും. ഗൗരവമുള്ളവരിൽ ശ്രേഷ്ഠത്വം ഗുരുവിനും. കാരുണ്യമുള്ളവരിൽ ശ്രേഷ്ഠത്വം മുകുന്ദനും. സ്പർശന വസ്തുക്കളിൽ ശ്രേഷ്ഠത്വം തനയനും. സ്പർശന സുഖമനുഭവിക്ക ഭവാനിപ്പോൾ. സുതന്റെ മൂർധാവിങ്കൽ ഘ്രാണിച്ചു മനൂജന്മാർ പ്രതിനന്ദിച്ചിടുന്നു ദ്രുപദീ ശിഖാമണേ. ജാതകർമ്മത്തിങ്കലേ വേദമന്ത്രവും തവ ചേതസി പാഠമല്ലോ മൂഢനല്ലല്ലോ ഭവൻ. മൃഗയാ വിവശനായ ആശ്രമത്തിങ്കൽ വന്നു സുഖമേ പരിഗ്രഹിച്ചിലയോ മുന്നം ഭവൻ. ഉർവശി പൂർവചിത്തി സഹജന്യയും പിന്നെ ദിവ്യയം മേനകയും വിശ്വാജി കൃതാജിയും അപ്സര സ്ത്രീകളിൽ വെച്ചവർകൾ
അത്ഭുതാംഗികളതിൽ ബ്രഹ്മജ മേനകതൻ അമ്മയായതൂമെനിക്കെന്നതൂ ധരിക്കേണം. ബ്രഹ്മനന്ദനൻ കുശൻ തത്സുതൻ കുശനാഭൻ തത്സുതനല്ലോ ഗാധി തത്സുതൻ വിശ്വാമിത്രൻ തത്സുതയല്ലോ ഞാനും പൃഥ്വീശതിലകമേ. ഇങ്ങനെ ശകുന്തള ചൊന്ന വാക്കുകളെല്ലാം എങ്ങനെ പറയുന്നു, കാലമോ പോരായല്ലോ അങ്ങനെ പോകതെല്ലാം. ദുഷ്യന്തൻ താനും പിന്നെ മംഗലഗാത്രി തന്നോടി വണ്ണമുര ചെയ്തു. ധാർഷ്ട്യമെത്രയും ഭാരമുണ്ടു നാരികൾക്കെന്നു കേട്ടു കേളിയേയുള്ളൂ കണ്ടിട്ടില്ലേവം മുന്നം. കുലടയായ നീ വന്നെന്നോടു കുലീനയൻ അലസലാപം ചെയ്തതഖില മലമലം. സുവർണമണി മുക്താഭരണ വസ്ത്രാദികളു വന്നു തരുവൻ ഞാൻ നിനക്കു വേണ്ടുവോളം. പിന്നെ നീ നിനക്കൊത്തതിക്കെന്നു പൊയ്ക്കൊള്ളണം. നിന്നിനിക്കാലം കളഞ്ഞിടായ്ക വെറുതെ നീ. പാർത്ഥിവ സഭയിങ്കൽ നാണം കൂടാതെ നിന്നു വാർത്തകളിവ ചൊന്നതോർത്തു ഞാൻ പൊറുത്തിടാം. വാമമാരെന്നല്ലയോ മാനിനിമാരെ ചൊൽവൂ, കാമതൽപരന്മാരായുണ്ടായി നാരീജനം മിക്കതും പരവശമാരെന്നുമറിയണം. ഉൾക്കാമ്പും ക്രോധം കൊണ്ടു ചഞ്ചലമായിട്ടുള്ളൂ, സത്യവും പറയുമാറില്ലവരൊരു നാളും. അന്തകിയല്ലോ തവ ജനനീ മേനകയും സന്തതി നിർമ്മല്യത്തെ കണക്കെയുപേക്ഷിച്ചാൾ. കോകില നാരി പോലെ നീ പരഭൃതയല്ലോ, പോക വൈകാതെ നിന്നെ കാൺകയിലിച്ഛയില്ല. ഭോഗലോലുപയായ പുംസലി നീ എന്നെല്ലാം രാഗഹീനതയോടു രാജാവു പറഞ്ഞപ്പോൾ സുന്ദരി ശകുന്തള പിന്നെയുമുര ചെയ്താൾ. രാഗഹീനതയോടു രാജാവു പറഞ്ഞപ്പോൾ സുന്ദരി ശകുന്തള പിന്നെയുമുര ചെയ്താൾ. ഹരേ കൃഷ്ണ.